ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിവിടെ ഞാനൊരു ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായി ആദ്യമായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് കുക്കിംഗ് ഓയിൽ വെച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഗ്രാമ്പൂ, പട്ട, ഏലക്ക, മല്ലി, ബേ ലീഫ്, പട്ട, കുരുമുളക്, ജാതിപത്രി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 4-5 ഗ്രീൻ ചില്ലി ഇട്ട് കൊടുത്ത് കുക്ക് ചെയ്യാം. മാഗി ക്യൂബാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത് വെള്ളം ചേർത്ത് കുക്ക് ചെയ്തെടുക്കാം. ആറ് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അതിനു വേണ്ടി 10 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ കുക്കായിട്ടുണ്ട്, മാറ്റിയെടുക്കാം. വെള്ളത്തിലേക്ക് കഴുകി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഈ ചിക്കൻ പീസസിലേക്ക് ചില്ലി പൗഡർ, മന്തി മസാല, ഓറഞ്ച് റെഡ് കളർ, പിന്നെ കുറച്ച് ഓയിലും വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചോറ് പകുതി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ കവർ ചെയ്തെടുക്കാം. ഓയിലിൻ്റെ മുകളിൽ ചെറുതായി ഹോൾസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ചിക്കൻ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഓയിൽ കൊണ്ട് നന്നായി കവർ ചെയ്യാം. റൈസ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. റൈസ് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. മന്തി റെഡി ആയി കഴിഞ്ഞു. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. ഓക്കെ, താങ്ക് യു.